ഇനി സം പോയറ്റിക് ഡിവൈസസ്, ഫിഗേഴ്സ് ഓഫ് സ്പീച്ചാണ്. ഈ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്താണെന്നുള്ളത് നോക്കാം. പോയറ്റ് യൂസ് പോയറ്റിക് ഡിവൈസസ് ഇൻ ദിയർ പോയം. സാധാരണ അവർ ഉപയോഗിക്കാറുണ്ട്. ദേ മേക്ക് ദ പോയം മോർ എഫക്റ്റീവ് ആൻഡ് ഇൻട്രസ്റ്റിംഗ്, അതായത് വായനക്കാരിൽ കൂടുതൽ താല്പര്യമുണ്ടാക്കാനും അത് എഫക്റ്റീവ് ആവാനും വേണ്ടി ഉപയോഗിക്കുന്ന പോയംസാണ്. അതിൻ്റെ പറയുന്ന പേരാണ് പോയറ്റിക് ഡിവൈസ് എന്ന്. പോയറ്റ് ഡിവൈസ് ബ്രോഡ്ലി ഇൻക്ലൂഡ്, അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫിഗേഴ്സ് ഓഫ് സ്പീച്ചാണ്. ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അലങ്കാരങ്ങൾ എന്നാണ് പറയുക. അത് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് തന്നെ പഠിച്ചു വെച്ചാൽ മതി. റൈം സ്കീം, അതിപ്പോൾ നിങ്ങൾക്ക് അറിയണം റൈം സ്കീം ഏതാണെന്നുള്ളത് അല്ലേ. അതുപോലെ തന്നെ മീറ്റർ എക്സെട്ര. മീറ്ററൊക്കെ വലിയ ക്ലാസ്സിൽ എത്തുമ്പോൾ പഠിക്കും. നൗ വി ആർ ഗോയിങ് ടു ലിസ്റ്റ് ഔട്ട് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് യൂസ്ഡ് ഇൻ ദ 5 പോയംസ്. ഇപ്പോൾ നമുക്ക് ഇന്ന് നോക്കാനുള്ള ഈഫ് എന്നുള്ള പോയത്തിലെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ചാണ്. അതിൽ ഓരോ ലൈൻ ബൈ ലൈനായിട്ടുള്ള ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ഇവിടെ തന്നിട്ടുണ്ട്. ഇഫ് യു ക്യാൻ ഫീൽ ദ അൺഫോർഗീവ് മിനിറ്റ് എന്ന് പറഞ്ഞത്, അൺഫോർഗീവ് മിനിറ്റ് എന്ന് ഫോർഗിവിങ് മിനിറ്റ് എന്ന് പറഞ്ഞത് മെറ്റഫറായിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കാത്തു നിൽക്കാത്ത സമയം എന്ന് പറയാം, മാപ്പ് നൽകാത്ത സമയം. ഇവിടെ മിനിറ്റിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? അൺഫോർഗിവിറ്റാണ്. സമയം എങ്ങനത്തെ സമയമാണ്? അൺഫോർഗിവിങ് ആണ്. അതാണ് മെറ്റഫർ, രൂപകം എന്ന് പറയും. നമ്മൾ കമ്പാരിസണിന് വേണ്ടി ഉപയോഗിക്കുക, കമ്പാരിസണെ താരതമ്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മിനിറ്റിനെ താരതമ്യം ചെയ്തിരിക്കുന്ന അൺഫോർഗിവിങ് ആയിട്ടാണ്. ഇതേ സംഭവം തന്നെ നമുക്ക് പേഴ്സോണിഫിക്കേഷനായിട്ട് ഉപയോഗിക്കാം, അൺഫോർഗിവിങ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ. കാരണം ഇഫ് യു ക്യാൻ ഡ്രീം ആൻഡ് നോട്ട് മേക്ക് ഡ്രീംസ് യുവർ മാസ്റ്റർ എന്ന് പറഞ്ഞത്, ഇവിടെ ഡ്രീംസിനെ മാസ്റ്ററായിട്ട് കണക്കാക്കി. മാസ്റ്റർ എന്ന് പറഞ്ഞാൽ യജമാൻ, അത് ആരിൽ കാണുന്ന ക്വാളിറ്റിയാണ്? എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുക, എല്ലാവരും സൂപ്പർവൈസ് ചെയ്യുക എന്ന് പറയുന്നത് ആരിൽ കാണുന്ന ക്വാളിറ്റിയാണ്? നിങ്ങൾക്കറിയാം, മനുഷ്യരിൽ കാണുന്ന ക്വാളിറ്റിയാണ്. അത് ആർക്ക് കൊടുത്തിരിക്കുകയാണ്? ഡ്രീംസിന് കൊടുത്തിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു പേഴ്സണ് കൊടുക്കേണ്ട സ്വഭാവങ്ങൾ, പേഴ്സണിൻ്റെ ക്വാളിറ്റിയോ സ്വഭാവങ്ങളോ ആർക്ക് കൊടുക്കുക? മനുഷ്യനല്ലാത്തവയ്ക്ക് കൊടുക്കുന്നതാണ് എന്ത് പറയുന്നത്? പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അൺഫോർഗിവ് എന്ന് പറഞ്ഞാൽ ക്ഷമ അല്ലെങ്കിൽ മാപ്പ് കൊടുക്കലില്ലാത്ത ആ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ അതൊരു ഹ്യൂമൻ ട്രെയ്റ്റ് ആണ് അല്ലേ. അപ്പോൾ അത് നമുക്ക് പേഴ്സോണിഫിക്കേഷൻ ആക്കിക്കൂടെ? ഓക്കെ, പേഴ്സോണിഫിക്കേഷൻ ആക്കാം. ഇനി പേഴ്സോണിഫിക്കേഷൻ വേറെ ഏതൊക്കെയാണ് പറഞ്ഞത്? ട്രയംഫ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് ആർ ഇമ്പോസ്റ്റേഴ്സ്. ഇവിടെ ഇമ്പോസ്റ്റർ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ സ്റ്റാൻസയിൽ 4ാമത്തെ ലൈനാണ് ടു ഇമ്പോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞത്. ഇമ്പോസ്റ്റേഴ്സ് പറഞ്ഞാൽ ഡിസോണസ്റ്റ് ആണ്, അതായത് കപടവിശ്വാസികൾ. അത് ആരെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്? ട്രയംഫ്, വിജയത്തെയും പരാജയത്തെയും. ട്രയംഫ് എന്ന് പറഞ്ഞാൽ വിജയം, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആൻഡ് ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ അപകടം. ട്രയംഫ് ആൻഡ് ഡിസാസ്റ്റർ, ഇവിടെ ഉദ്ദേശിക്കുന്ന ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഫെയിലറാണ്, പരാജയമാണ്. അത് രണ്ടും ഇമ്പോസ്റ്ററാണ് എന്ന് പറഞ്ഞത് രണ്ടും പേഴ്സോണിഫിക്കേഷനായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ പറയാം ഇറ്റ് ക്യാൻ ഇൻഫ്ലുവൻസ് ആസ് ടു ബിലീവ് ദാറ്റ് ഫെയിലർ ഈസ് പെർമനൻറ്റ്. ഒരിക്കലും നമ്മൾ ഫെയിലിയർ പെർമനൻ്റ് ആണെന്ന് വിചാരിക്കരുത്. കാരണം ഫെയിലറും മാറി വരാം, അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സക്സസ് മാറി വരാം. ഇനി അടുത്തത് സിമ്പിൾസ് ആണ്. സിമ്പിൾസ് ഉപയോഗിച്ചിരിക്കുന്നത് ട്രൂത്ത് യു ഹാവ് ടു സ്പോക്കൺ. നെയ്വ് എന്ന് പറഞ്ഞൊരു സിമ്പിളുണ്ട്. ഡിസ്ഓണസ്റ്റ് മെൻ. നെയ്വ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ ചൂതാട്ടത്തിൽ അല്ലെങ്കിൽ ചീട്ടുകളിയിലൊക്കെ കാണുന്ന ഒരു സിമ്പിളാണ്. ആ സിമ്പിളിനെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഡിസോണസ്റ്റ്, അതായത് കപടവിശ്വാസി, സത്യസന്ധനല്ലാത്ത ആൾ എന്നാണ്. അതുപോലെ തന്നെ ക്ലാസ്സിൽ പറയുന്നത് ക്രൗഡ് എന്നുള്ളതൊരു സിമ്പിളാണ്. എന്തിൻ്റെ സിമ്പിളാണ് ക്രൗഡ് എന്ന് പറയുന്നത്? കോമൺ പീപ്പിളിൻ്റെ, സാധാരണ ജനങ്ങളുടെ. കിങ് എന്ന് പറഞ്ഞ അനദർ സിമ്പിളാണ്. അത് ഏതിൻ്റെയാണ്? കിങ് എന്ന് പറയുന്നത് ദ റിച്ച് പീപ്പിൾ, അല്ലെങ്കിൽ റെപ്രസെൻറ്റ് ദ ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ ഇൻ ദ സൊസൈറ്റി, സമൂഹത്തിലെ പ്രധാന വ്യക്തികൾ. കോമൺ ടച്ച് എന്ന് പറഞ്ഞാൽ ഹ്യൂമിലിറ്റിയാണ്, മനുഷ്യത്വത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇതാണ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എക്സാമിന് ചോദിക്കും, അതൊന്ന് പഠിച്ച് വെക്കുക. ലൈൻ ബൈ ലൈനായിട്ടുള്ള ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ഏതൊക്കെയാണ് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അപ്രീസിയേഷനാണ്. അതായത് പോയം അപ്രീസിയേഷൻ ജനറൽ അൺനോൺ പോയമായിട്ട് തിരിക്കുക. നിങ്ങൾക്ക് അറിയാത്തൊരു പോയത്തിൻ്റെ അപ്രീസിയേഷനാണ് നിങ്ങളോട് എഴുതാൻ പറയുക. അതും 8 മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ പോയം എങ്ങനെ എഴുതണം എന്നുള്ളത് നമുക്കറിയില്ല. പോയത്തിൻ്റെ സമ്മറി എന്താ ഒന്നും അറിയില്ല. പക്ഷേ ആദ്യം നിങ്ങൾ 3-4 പ്രാവശ്യം പോയം വായിച്ച് നോക്കുക. എന്നിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ആ പോയത്തിൻ്റെ പേര് അവിടെ തന്നിട്ടുണ്ടാവും. ഇത് ഇതേപോലെ തന്നെ ഫസ്റ്റ് സെൻറ്റൻസ് എഴുതി കൊടുക്കുക. ദ പോയം ഡാഷ്, പോയത്തിൻ്റെ പേര് എഴുതിക്കുക. ഈസ് റിട്ടൺ ബൈ, പോയിറ്റിൻ്റെ പേര് അവിടെ തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കുക കേട്ടോ. ഇനി രണ്ടാമത്തത് പോയം ഈസ് എ ഡാഷ്, പോയം ഏത് ടൈപ്പ് ഓഫ് പോയാന്ന് ചോദിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഒരു ഇൻസ്ട്രക്ഷണൽ പോയാണ് തന്നു, ചിലപ്പോൾ നേച്ചർ പോയമായിരിക്കാം, അതല്ലെങ്കിൽ നമുക്കൊരു ഫിലോസഫിക്കൽ പോയമാവും. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് പോയാണെന്ന് അവിടെ കൊടുക്കുക. ദ സെൻട്രൽ ഐഡിയ ഓഫ് ദ പോയം ഈസ് ദാറ്റ്, ആ പോയം വായിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും എന്തിനെക്കുറിച്ചാണ് ഈ പോയം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്.
ദ പോയറ്റ് സ്പീക്സ് അബൌട്ട് ദ ഇമ്പോർട്ടൻസ് ഓഫ്, ഇതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് ആണെന്നറിയാം. ഇറ്റ് റിമൈൻഡ്സ് അസ് ഓഫ്, ഇവിടെ നമുക്കറിയാം ഇറ്റ് റിമൈൻഡ്സ് അസ് ഓഫ് ദ ക്വാളിറ്റീസ് ഓഫ് ട്രേഡ്സ് പേഴ്സൺ അല്ലേ, ഗുഡ് പേഴ്സൺ അല്ലേ. ദ പോയറ്റിക് ഡിവൈസസ് ആഡ് ടു ദ ബ്യൂട്ടി ഓഫ് പോയം, എല്ലാ പോയത്തിലും ഉണ്ടാവും പോയറ്റിക് ഡിവൈസസ്, അത് ഇതേപോലെ തന്നെ എഴുതി കൊടുക്കണം. ഇനി അത് കുറിച്ച് ദ പോയം ഹാസ് റൈം സ്കീം നിങ്ങൾക്ക് അറിയാലോ. പോയത്തിൻ്റെ റൈമിങ് വേർഡ്സ് എന്ന് നോക്കിയിട്ട് നമുക്കതിന് ഓരോ ആൽഫബറ്റ് കൊടുക്കുന്നതാണ് റൈം സ്കീം എന്ന് പറയുന്നത്, എ ബി എന്നുള്ള രീതിക്ക്. ദ സ്റ്റൈൽ ഓഫ് സ്മൂത്ത് ആൻഡ് ക്ലിയർ, എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെ എഴുതുക. ദ പോയം ഷോസ് ദ വൈബ്രൻറ്റ് ഇമാജിനേഷൻ ഓഫ് ദ പോയറ്റ്. The poet has charm and keep readers under its custody. It has freshness, outlook even when the theme is universal. The visual imagery make the fascinating appeal to in the mind of the readers. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക, ഇത്ര ജനറലായിട്ട് നമുക്ക് എഴുതി വെക്കേണ്ട കോട്ടിംഗ് ആണ്, അത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് എഴുതി വെക്കാം. ഓക്കെ, ഇനി അതല്ലാതെ വേറൊരു രീതിക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് അപ്രീസിയേഷൻ എഴുതേണ്ടത് എന്നുള്ളത്. ഒരു അപ്രീസിയേഷൻ ചോദിക്കുമ്പോൾ പറഞ്ഞു അൺനോൺ പോയം, അതായത് നിങ്ങൾക്ക് അറിയാത്ത പോയമായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ സബ്ജക്റ്റീവ് ഓർ ഒബ്ജക്റ്റീവ് പോയം ഉണ്ട്, അതെന്ന് വെച്ചാൽ 2 തരത്തിലുള്ള പോയം ഉണ്ടാവുക. ഇനി അത് ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ തീം ഓഫ് ദ പോയം നോക്കിയാൽ മതി. ഈ തീം ഓഫ് ദ പോയം എന്ന് പറയുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഈ 5 തീമിലുള്ള പോയാണ്. ഈ 5 തീമിലുള്ള പോയം ഒന്ന് ബ്യൂട്ടി ഓഫ് നേച്ചറാണ്, അത് നമുക്ക് ഫോക്കസ്ഡ് ഏരിയ അല്ലാത്തൊരു പോയുണ്ട്. പിന്നെ നെസസിറ്റി ഓഫ് വാല്യൂസ്, അപ്പോൾ നമുക്ക് മനസ്സിലായാലും ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ യൂണിവേഴ്സൽ ട്രൂത്ത്, അടുത്ത് ഡെത്ത് ദ ലെവലറൊക്കെ അതിൽപ്പെട്ടതാണ്. പിന്നെ റിലേഷൻഷിപ്പ്, അപ്പോൾ ഇതൊക്കെ ഏകദേശം തീമിനെ കുറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പോയംസാണ്, പോയത്തിൻ്റെ തീമുകളാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ മോഡൽ അപ്രീസിയേഷൻ അൺനോൺ പോയം എഴുതുമ്പോൾ ദ പോയം ഡാഷ് ബൈ ഡാഷ് ഈസ് എ സിമ്പിൾ പോയം ഓൺ ദ തീം ഡാഷ്, അവർക്ക് എഴുതി കൊടുക്കണ്ടോ. ഇറ്റ് ഈസ് റിട്ടേൺ ഇൻ ഫ്രീ വേഴ്സ് ആൻഡ് ഹാസ് എൻ അപ്പീലിംഗ് ക്വാളിറ്റി. ദ പോയറ്റ് എക്സ്പ്രസസ് ഹിസ് തോട്ട്സ് ആൻഡ് ബ്യൂട്ടിഫുള്ളി യൂസിങ് സിമ്പിൾ ആൻഡ് കോമൺ വേർഡ്സ് ആൻഡ് ഇമേജസ്. രണ്ടാമത്തെ സ്റ്റാൻസയിൽ നമ്മൾ എഴുതി കൊടുക്കുക, രണ്ടാമത്തെ പാരഗ്രാഫ് ആക്കിയിട്ട് സം ഓഫ് ദ ലൈൻസ് ദാറ്റ് ഹാവ് ക്യാപ്ചേർഡ് മൈ അറ്റൻഷൻസ് ആർ, പിന്നെ ആ പോയത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈൻസ് ഉണ്ടെങ്കിൽ അത് എടുത്ത് എഴുതാം. പിന്നെ അടുത്ത് വേണ്ട റൈം സ്കീം ഈസ് ഫോളോഡ്, റൈം സ്കീം അതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എഴുതാം. ദ പോയം കൺസിസ്റ്റ് ഓഫ് എത്ര സ്റ്റാൻസിയാണ് ആൻഡ് ഹാസ് ടോട്ടൽ ഓഫ് ഡാഷ് ലൈൻ ഇറ്റ്. അപ്പോൾ നമുക്കറിയാം ഈ ഈഫ് എന്നുള്ള പോയം 4 സ്റ്റാൻസിയാണ് തന്നുള്ളത്, അതും ഓരോ ലൈൻ 8 ലൈൻ വെച്ചിട്ടാണ്. ആ പോയത്തിൻ്റെ സ്ട്രക്ചർ എന്തായാലും ചോദിക്കും, അത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പാരഗ്രാഫായിട്ട് കൊടുക്കണം. ദ സ്റ്റാൻസ ഫോളോസ് എസ് എ റെഗുലർ പാറ്റേൺ വിത്ത് ഡാഷ് ലൈൻസ്, ഇറഗുലർ പാറ്റേൺ വിത്ത് ഡിഫറെൻറ്റ് ലൈൻസ് ഇൻ ഈച്ച് സ്റ്റാൻസ. അപ്പോൾ പാറ്റേൺ റെഗുലർ പാറ്റേണും ഇറഗുലർ പാറ്റേണും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ റെഗുലർ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റാൻസിലും 8 ലൈൻ വരിക. ഇറഗുലർ ആണെന്നുണ്ടെങ്കിൽ ചില സ്റ്റാൻസിൽ 4 ലൈൻ ഉണ്ടാവും, പിന്നെ ചില സ്റ്റാൻസിൽ 6 ലൈനൊക്കെ ഉണ്ടാവും, അങ്ങനെ വ്യത്യാസമായിട്ടുള്ള ലൈൻസ് വരിക. ദ പോയം ഈസ് ഫിൽഡ് വിത്ത് മ്യൂസിക്കൽ ക്വാളിറ്റി. ദ പോയറ്റ് ഹാസ് എംപ്ലോയിഡ് മെനി പോയറ്റിക് ഡിവൈസസ് ലൈക്ക് സിമിലി, metaphor, personification, etc. The poem is a pleasure to the readers and language lovers. കൂടാതെ ദ പോയം ഹൈലൈറ്റ്സ് ദ ബ്യൂട്ടി ഓഫ് ലാംഗ്വേജ് ഇൻ ഇറ്റ്സ് സിംപ്ലസ്റ്റ് ആൻഡ് അപ്പീലിംഗ് ഫോം. അപ്പോൾ ഇതാണ് ഒരു അൺനോൺ പോയം, അതായത് നിങ്ങൾക്ക് അറിയാത്തൊരു പോയം തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്രീസിയേഷൻ എഴുതേണ്ട ഒരു മോഡൽ. ഇതെന്തായാലും ബൈഹാർട്ട് ചെയ്ത് വെക്കണം നിങ്ങൾ, എന്നാലും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം.